റഷ്യ മനുഷ്യരെ കൂട്ടത്തോടെ കത്തിക്കുന്നു, എങ്ങും മരണമണം. ലോകത്തെ ആകമാനം മുൾമുനയിൽ നിർത്തിക്കൊണ്ട് റഷ്യ യുക്രൈനുമേൽ നടത്തുന്ന യുദ്ധം 9-ാം ദിവസം പിന്നിടുമ്പോൾ യുക്രൈനിലെ ഏറ്റവും വലിയ ആണവ നിലയത്തിന് നേരെ റഷ്യ വ്യോമാക്രമണം നടത്തിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സാപ്രോഷ്യ ആണവ നിലയത്തിന് സമീപം തീയും പുകയുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാപ്രോഷ്യയിലെ സാഹചര്യം വിലയിരുത്തുകയാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ ആണവ നിലയമാണ് സാപ്രോഷ്യ. ഇവിടെയുണ്ടാകുന്ന ആക്രമണം 1986 ചെർണോബിൽ ദുരന്തത്തെക്കാൾ ഭീകരമായിരിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആണവ നിലയത്തിലെ റിയാക്ടറിനെ ആക്രമണം ബാധിച്ചിട്ടുണ്ടോ എന്നാണ് അറിയേണ്ടത്. റിയാക്ടറിന് കേടുപാടുകൾ സംഭവിച്ചാൽ വൻ ദുരന്തത്തിനാകും ലോകം സാക്ഷ്യം വഹിക്കുക. നിലവിൽ ഇത്തരം ആണവ നിലയങ്ങൾക്ക് ആക്രമണം നടത്തുന്ന കാര്യത്തിൽ അന്തർദേശീയ ആണവോർജ ഏജൻസി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ആണവ രാജ്യമായ റഷ്യ തന്നെ യുക്രൈനിലെ ഏറ്റവും വലിയ ആണവ നിലയത്തിൽ ആക്രമണം നടത്തുന്നത്. തുടക്കം മുതലേ ആണവ നിലയങ്ങളും സുരക്ഷാ നിലയങ്ങളും ലക്ഷ്യം വെച്ചാണ് റഷ്യയുടെ ആക്രമണം. ആണവ നിലയത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ US പ്രസിഡന്റ് ജോ ബൈഡൻ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി സംസാരിച്ചു. അന്താരാഷ്ട്ര ആണവ ഏജൻസിയും US സുരക്ഷാ വൃത്തങ്ങളും സാപ്രോഷ്യ ആണവ പ്ലാന്റ് അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനിടെ മധ്യസ്ഥ ശ്രമവുമായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി സംസാരിച്ചു. എന്നാൽ യുക്രൈനെ നിരായുധീകരിക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നായിരുന്നു പുടിന്റെ പ്രതികരണം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതീക്ഷകളെല്ലാം അവസാനിച്ചെന്നും യുക്രൈനിൽ കൂടുതൽ മോശമായ അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നതെന്നുമാണ് മാക്രോൺ പ്രസ്താവന ഇറക്കിയത്. അതിനിടെ UN രക്ഷാസമിതിയിലെ റഷ്യയുടെ സ്ഥിരാംഗത്വം റദ്ദാക്കണമെന്ന യുക്രൈന്റെ ആവശ്യം അമേരിക്ക തള്ളി. യുക്രൈനും ജോർജിയയ്ക്കും പിന്നാലെ മോൾഡോവയും യൂറോപ്യൻ യൂണിയൻ അംഗത്വം തേടി അപേക്ഷ നൽകി. ബ്രിട്ടന് പിന്നാലെ 19-ൽ അധികം റഷ്യൻ പ്രഭുക്കന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അമേരിക്കയും വിലക്കേർപ്പെടുത്തി. ഏതായാലും ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം 9-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ആക്രമണം ശക്തമാക്കുകയാണ് റഷ്യ. ഒഡേസ മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഈ മേഖലയിൽ റഷ്യൻ വിമാനം വെടിവെച്ചിട്ടതായി യുക്രൈൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കനത്ത ആക്രമണം നടന്ന ചെർണോവിൽ ഇതുവരെ 33 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. റഷ്യ യുക്രൈൻ സമാധാന ചർച്ച 2-ാം വട്ടം പിന്നിട്ടിട്ടും പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ലെന്നാണ് യുക്രൈൻ വ്യക്തമാക്കുന്നത്. ചർച്ച 3-ാം ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഒഴിപ്പിക്കൽ നടപടികളിൽ സഹകരിക്കുമെന്നാണ് റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. i2iNews, an eye for truth.